ഹലോ നമസ്കാരം, ഞാൻ മെനി. എല്ലാവർക്കും മെനീസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 2023 മൂന്നാമത്തെ മാസത്തിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. മാർച്ച് മാസത്തിലെ കൃഷികളെ കുറിച്ചുള്ളതായ വീഡിയോ ആണ്. അപ്പൊ പെട്ടെന്നാണ് ദിവസങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നതും മാസങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നതും. അപ്പൊ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം കുറേ പേരൊക്കെ പുതുതായിട്ട് നമ്മുടെ കൃഷി വീഡിയോസൊക്കെ കാണുകയും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കുമൊക്കെ തോന്നി തുടങ്ങി എന്താണ്, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സ്വന്തമായിട്ട് പച്ചക്കറിയൊക്കെ വിളവെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നൊക്കെ കുറേ പേർക്കൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വിത്തുകൾ ഗ്രോവകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മുടെ വെബ്സൈറ്റായ മിനീസ് ലൈഫ് സ്റ്റൈൽ .com ഒന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതിനും വിത്തുകളും അതേപോലെ തന്നെ നല്ലതിനും ഗ്രോബാഗും ഒക്കെ വാങ്ങിക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് എന്താണ് മാർച്ച് മാസത്തിലെ കൃഷിയെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയാനുള്ളത് ചീരകൃഷിയാണ്. ചീരകൃഷി എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് മാസത്തിലൊക്കെ നല്ലതുപോലെ നമുക്ക് നടാനും അതേപോലെ തന്നെ വിളവെടുക്കാനായിട്ടും സാധിക്കുന്നതായ ഒരു കാലാവസ്ഥയാണ് നമുക്കുള്ളത്. എന്ന് വെച്ചാൽ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യത്തോടുകൂടി നമുക്ക് ചീര വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചീര നമ്മൾ പാകി വെച്ചിട്ട് അത് പറിച്ചു നടുന്നതിനെ കുറിച്ചുള്ളതായ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 15-20 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ചീരയുടെ വിളവെടുക്കാനായിട്ടൊക്കെ സാധിക്കും. എന്തൊക്കെ ചീര ഉണ്ടെന്നൊക്കെ ഇപ്പോൾ നമ്മൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. നമ്മൾ എല്ലാ ചീരകളെക്കുറിച്ചും ഉള്ളതായ വീഡിയോസ് നമ്മൾ പിന്നെ ഈ ചീരകളെക്കുറിച്ചൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ വളാത്താങ്കര ചീരയുണ്ട്, റെഡ് ചീരയുണ്ട്, പാൽച്ചീരയുണ്ട്, സുന്ദരിച്ചീരയുണ്ട്, പള്ളിച്ചാൽ ചീരയുണ്ട്, പിന്നെന്താണ് ഗ്രീൻ ചീരയുണ്ട്. ഇങ്ങനെ കുറേ ചീരകളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാന്നുണ്ടെങ്കിൽ വിഷമില്ലാത്ത ഇലക്കറികളൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. കൃഷിയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ വളമൊന്നും വാങ്ങിച്ച് കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ചാണകപ്പൊടി എവിടെന്നെങ്കിലുമൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കാണും, അല്ലെങ്കിൽ തൊട്ട അടുത്തുള്ള വീടുകളിൽ നിന്നും ഒക്കെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോറി എന്താണ് ചെറിയൊരു പെട്ടി ഓട്ടോയുടെ ചാണകം വാങ്ങിച്ചൊക്കെ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് വരെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് കൃഷിയൊന്നും ചെയ്യാത്ത അത്യാവശ്യം കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പെട്ടി ഓട്ടോയുടെ ചാണകം മതി, കുറേ കാലം നമുക്കതിൽ നിന്ന് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റുകൾ എന്ന് വെച്ചാൽ കിച്ചണിലെ വേസ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി വളം ഉണ്ടാക്കി നമ്മുടെ കൃഷിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ വേസ്റ്റാക്കി കളയുന്ന എല്ലാ വെള്ളങ്ങളും എന്ന് വെച്ചാൽ അരി കഴുകുന്ന വെള്ളം, ചായ ചണ്ടികൾ, അതുപോലെ മുട്ടത്തോട്, ഉള്ളിത്തൊലി, അങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റുകളെല്ലാം, അതുപോലെ തന്നെ നമ്മൾ അരി അരയ്ക്കുമ്പം കഴുകുന്ന ജാറ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴുകി നമുക്ക് ഈ പച്ചക്കറികളുടെയൊക്കെ ചുവട്ടിലൊക്കെ കൊണ്ടുവന്ന് ഒടിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അവർ ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. നല്ല രീതിയിൽ വിളവൊക്കെ എടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഒന്നും വേസ്റ്റാക്കി കളയരുത്. ഇപ്പം ചൂട് കാലത്തൊക്കെ വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ചിലർക്കൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കളയേണ്ടതായ വെള്ളമൊക്കെ ഒരു ബക്കറ്റിൽ ശേഖരിച്ചിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ കൊണ്ടുവന്ന് ഈ പച്ചക്കറികളുടെയൊക്കെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് സോപ്പ് പതയൊക്കെ ഉള്ളതും നമ്മൾ ഒഴിവാക്കുക. അത് വാഴയുടെയോ തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിക്കാനായിട്ടും ശ്രമിക്കുക. അടുത്തതെന്ന് വെച്ചാൽ പയറുകൃഷിയാണ്. പയറുകൃഷി ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഒരു പയറിൻ്റെ വിളവ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടുത്ത പയർ നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് കഴിയണം, കഴിഞ്ഞേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ പയറിൻ്റെ വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പലതരത്തിലുള്ളതായ പയറുകളുണ്ട്. വെറൈറ്റി ആയിട്ട് വേണ്ടിയവർക്ക്, ആഗ്രഹമുള്ളവർക്ക് വെറൈറ്റി ആയിട്ട് നടാം. അതല്ല ഒന്നോ രണ്ടോ പയർ മതി എന്നുണ്ടെങ്കിൽ അത് മാത്രം നടാം. എന്തുമായാലും ഒന്നോ രണ്ടോ പയറെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പയർ നടുമ്പോൾ പയറിന് എങ്ങനെയാണ് നട്ട് വളർത്തേണ്ടത്, എങ്ങനെയാണ് വിത്ത് പാകേണ്ടത്, ഏത് വളമൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളതായ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുക്ക തന്നെ ചാരം എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കണം. അതിനനുസരിച്ച് നിങ്ങൾ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പയർ നിങ്ങൾക്ക് പറിക്കാനായിട്ട് സാധിക്കും. ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ പയർ എത്ര പറിച്ചിട്ടും പൊട്ടിച്ചിട്ടും തീരാത്ത രീതിയിലുള്ള പയറായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ ചാരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ മുളകിൻ്റെ കൃഷിയാണ്. മുളകിൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ ഒന്ന് തന്നെയാണ് പച്ചമുളക് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഒന്നോ രണ്ടോ പച്ചമുളക് എങ്കിലും നടാനായിട്ട് ശ്രമിക്കുക. പല വെറൈറ്റിയിലുള്ള മുളകൊക്കെ ഉണ്ട്. വെറൈറ്റി നോക്കി ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ കറികൾക്ക് ഇടാൻ പറ്റുന്നതായ പച്ചക്കറി മുളകെങ്കിലും നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ പലതരം മുളകുകൾ വന്നിട്ടുണ്ട്. ബ്ലാക്ക് മുളക് വന്നിട്ടുണ്ട്, പച്ചക്കാന്താരി വന്നിട്ടുണ്ട്, വൈറ്റ് കാന്താരി വന്നിട്ടുണ്ട്, നീളൻ മുളകുണ്ട്, പച്ചക്കറി മുളകുണ്ട്,
ഇങ്ങനെ പലതരത്തിലുള്ളതായ മുളകളൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം വേണ്ടുന്നവർക്കൊക്കെ വാങ്ങിച്ച് നടാവുന്നതാണ്. അടുത്തെന്ന് പറഞ്ഞാൽ വെണ്ട കൃഷിയാണ്. വെണ്ട കൃഷിയും നമുക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ കൊമ്പൻ വെണ്ടയും ഗ്രീൻ വെണ്ടയും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ നല്ല രീതിയിൽ നമുക്ക് വെണ്ട കൃഷി ഏത് കാലാവസ്ഥയിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ചൂട് കാലത്ത് വെണ്ടയൊന്നും ഇട്ട കിളിച്ചു വരത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും എന്താണ് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എപ്പോൾ ഇട്ടാലും നമ്മുടെ വിത്തുകൾ ഇങ്ങനെ കിളിച്ചു വരും. അപ്പം നമ്മൾ അത്യാവശ്യം വേണ്ടതായി കെയർ കൊടുക്കണം. അപ്പം കുറേ പേരുടെ പരാതിയാണ് കുഞ്ഞു പ്രായത്തിലേ വെണ്ടയ്ക്കയിൽ കാ വരുന്നു, അതിനെന്തോ വേണം നുള്ളി കളയണോ അതോ നിർത്തിയേക്കണോ എന്നൊക്കെയുള്ളത്. അപ്പം ഞാൻ അതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ള വീഡിയോ, കാണാത്തവരാണ് ഈ ചോദിക്കുന്നത്. കുഞ്ഞു പ്രായത്തിലേ വരുന്നതിന് നുള്ളിയൊന്നും വേണ്ട, അത് അവിടെ നിന്നോട്ടെ അങ്ങ് കരുതിയേക്കാം. അത് അത്യാവശ്യം വളർന്നു വരുമ്പോൾ അതിനെ നമുക്ക് കറിക്കായിട്ട് ഇനി ഒടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്താണ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും അതിൻ്റെ ചുവട് ചെറുതായിട്ട് ഈ വെണ്ടച്ചെടിയുടെ ചുവടൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ, ചാണകം കലക്കി ഒഴിക്കുമ്പോൾ ഒരല്പം സുഡോമോണസും കൂടെ കലക്കി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നമ്മുടെ ഈ വെണ്ടയ്ക്കൊക്കെ നല്ല ആർത്തിയോടുകൂടി വളർന്നു വരികയും അതിൽ നിന്ന് നല്ല വലുപ്പമുള്ള കായൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താ വേണം, മണ്ണടിപ്പിച്ചു കൊടുക്കണം. അതിൻ്റെ വേരോട്ടമൊക്കെ നല്ലതുപോലെ ഓടിയെങ്കിൽ മാത്രമേ നല്ല തഴപ്പോടുകൂടി വളർന്നു വരികയുള്ളൂ. അടുത്തെന്ന് പറഞ്ഞാൽ ചുരയ്ക്ക കൃഷി. ചുരയ്ക്കയും നമുക്ക് നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും, നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എനിക്ക് അതിൽ നിന്ന് വിളവെടുക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ അത് നല്ല ആരോഗ്യത്തോട് വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം എപ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിനൊരു അത്യാവശ്യം കെയർ കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് ചുരയ്ക്ക കൃഷി ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിലും ഈ പറഞ്ഞ മാതിരി എന്താണ് നമ്മളൊരു ബക്കറ്റിനകത്ത് കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണകം ഇച്ചിരി വെറും പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം വെറും പച്ച ചാണകം ഒഴിക്കുമ്പോൾ പുഴുശല്യമൊക്കെ കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഡ്രൈ ആവുന്നത് മാത്രം ഇങ്ങനെ കലക്കി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇന്ന് കലക്കി വെച്ചിട്ട് നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ ഒഴിച്ച് തീർക്കുന്ന രീതിയിൽ വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കാനായിട്ടൂടെ ശ്രമിക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ പടവലം കൃഷിയാണ്. പടവലം കൃഷിയും നമുക്ക് നല്ല രീതിയിൽ ഈ മാർച്ച് മാസത്തിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നാല് ടൈപ്പിലുള്ളതായ പിന്നെ പടവലമൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ വെബ്സൈറ്റിൽ. നീളമുള്ളത്, പച്ച നീളമുള്ളത്, നീളം കുറഞ്ഞത്, ബേബി പടവലം, കൗമുദി, മനുശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവർ വാങ്ങിച്ച് നടാനായിട്ട് ശ്രമിക്കുക. അപ്പം എനിക്ക് നല്ല രീതിയിൽ ഇവിടെ പിന്നെ പടവലം ഒക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തന്നെ പിന്നെ വളർത്തിയെടുക്കുമ്പോഴും കഴിക്കുമ്പോഴും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും അത് നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതായ നട്ടിട്ടുള്ളവർ കോളിഫ്ലവർ, ക്യാബേജ് അതൊക്കെ വിളവെടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടൊക്കെ വന്നിട്ടുള്ളവർക്ക് അതെല്ലാം ഇനിയും അതിനകത്ത് ഹെഡൊന്നും വിരിയാത്തവർക്ക് നല്ലതുപോലെ ചുവടൊക്കെ ഒന്ന് അടുപ്പിച്ചു കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചാണകവും അല്ലെങ്കിൽ ജൈവ സ്ലറിയോ ഒക്കെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹെഡൊക്കെ വന്നോളും. ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ മണ്ണൊക്കെ അടുപ്പിച്ചു കൊടുക്കുക, അതിന് യഥാസമയം വളവും വെള്ളവും കൊടുക്കുക, എങ്കിൽ മാത്രമേ അവർ നല്ല രീതിയിൽ നമുക്ക് തിരിച്ചും നല്ല രീതിയിൽ വിളവൊക്കെ തരികയുള്ളൂ. അപ്പം നണ്ട് ഈ നിൽക്കുന്ന എല്ലാം എൻ്റെ കോളിഫ്ലവർ ചെടികളാണ് കണ്ടില്ലേ. നിൽക്കുന്ന എല്ലാവരും നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മാതിരിയാണ് നിൽക്കുന്നത്. എന്ത് സന്തോഷമാണെന്ന് അറിയാമോ, ഈ ചൂട് കാലത്തും ഈ ഒരു ഇലയുടെയൊക്കെ വലുപ്പം ഒന്ന് കാണണം. നല്ല ആരോഗ്യത്തോടാണ് നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാണകമൊക്കെ കലക്കിയൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ചാണകത്തിനകത്ത് സ്വല്പം സ്യൂഡോമോണസ് കലക്കി അതും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴും പിന്നെ മണ്ണൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കണം. അതിൻ്റെ തണ്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നതിനനുസരിച്ച് നമ്മൾ മണ്ണും കൂടെ കയറ്റി കൊടുക്കുമ്പോൾ ഒരു നല്ല ആരോഗ്യത്തോടുകൂടി ഇങ്ങനെ വളർന്നു വന്നോളും. അടുത്തെന്ന് പറഞ്ഞാൽ ചേനക്കൃഷിയാണ്. ചേനക്കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചേന നടാൻ പറ്റിയ സമയമാണ് ഇപ്പോഴും. അഥവാ മഴയൊക്കെ പെയ്തതിന് ശേഷം മാത്രമേ ചേനയൊക്കെ നടുന്നു എന്നുള്ള ഉള്ളവർ അങ്ങനെ നട്ടാലും മതി. പക്ഷേ കുംഭത്തിൽ ചേന നടുക, മകരം കുംഭം മാസത്തിൽ ചേന നട്ടാലും നമുക്ക് ഓണത്തിന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ ഒന്നും ഇപ്പോഴേ നമ്മൾ നടേണ്ട കാര്യമല്ല. അതൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്തിട്ട് ഭൂമിയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നട്ടാൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ ഈ ചേമ്പ്, കാച്ചിലൊക്കെ നമ്മളിപ്പം നടുവാന്നുണ്ടെങ്കിൽ അത് എന്താണ് അതിരുന്ന് ചൂട് കൊണ്ടിരുന്ന് അവിഞ്ഞു പോകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രം അതൊക്കെ നട്ടാൽ മതി. അടുത്തെന്ന് പറഞ്ഞാൽ വഴുതന കൃഷിയാണ്. വഴുതന കൃഷിയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് കാണിച്ചിട്ടുള്ളതാണ് നിങ്ങളെ അല്ലേ. ഇപ്പം പലതരത്തിലുള്ളതായ വഴുതനകളുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രീൻ വൈറ്റ് വഴുതനയുണ്ട്, ഹരിത വഴുതന, സൂര്യ വഴുതന,
അവയങ്ങേരി വഴുതന, മാലാഹ വഴുതന, ഇങ്ങനെ പലതരത്തിലുള്ളതായ വഴുതനകൾ നമ്മൾ ഇന്ന് ലഭ്യമാണ്. അപ്പം ഏതെങ്കിലുമൊക്കെ ഒന്ന് നടാനായിട്ട് ശ്രമിക്കുക. ഒരു ഒന്നോ രണ്ടോ ടൈപ്പൊക്കെ നമ്മൾ നടുവാന്നുണ്ടെങ്കിൽ ഓടി വന്ന് നമുക്ക് എന്താണ് സാമ്പാറിനകത്തോ അവയനകത്തോ ഒക്കെ ഇടാനായിട്ട് ഒരെണ്ണം വന്ന് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മെഴുക്ക് വരട്ടാം, തോരൻ വയ്ക്കാം, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങളുടെ എബിനൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും ബാക്കി ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ട്. അപ്പം അത്യാവശ്യം വേണ്ടതായ വഴുതനയൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പലതരത്തിലുള്ളതായ വഴുതനയുടെയൊക്കെ വിത്തുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പം ടൊമാറ്റോ വഴുതന എത്തിയിട്ടുണ്ട്, ഗ്രീൻ വൈറ്റ് വഴുതന, സൂര്യ വഴുതന, ഹരിത വഴുതന ഒക്കെ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിച്ച് നടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അമരക്കൃഷി ഉണ്ടല്ലോ, അപ്പോൾ ഒരു അമരം മതി, അത്രമാത്രം അമരയ്ക്കാണ് ഇവിടെ പിടിക്കുന്നത്. അപ്പം അത്യാവശ്യം വേണ്ടതായി ഒന്നോ രണ്ടോ അമരയെങ്കിലും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതിന് അത്യാവശ്യം കെയറും ഒക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ താഴെ മുതൽ മുകളിൽ വരെ നമുക്ക് അമരയ്ക്ക് പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ അമരയ്ക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ തക്കാളിയൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു കുറച്ചുകൂടെയൊക്കെ കെയർ കൊടുക്കുക. നല്ല ചൂടൊക്കെയാണ്, കായൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പൊക്കെ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തെങ്കിൽ മാത്രമേ അത് നല്ലതുപോലെ നിൽക്കുകയുള്ളൂ, നമുക്ക് വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ അത് വാടി പോകുന്നു എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അതിനകത്ത് ചാണകം കലക്കി അതിനകത്ത് സ്വല്പം സ്യൂഡോമോണസും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എപ്സം സാൾട്ട് ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതിനനുസരിച്ച് കൃഷിയൊക്കെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും നല്ല പച്ചപ്പാട്ട് നിൽക്കുകയും അതുപോലെ തന്നെ എപ്പോഴും നല്ലതുപോലെ നമുക്ക് പച്ചക്കറികൾ വിളവെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മെനി, നന്ദി, നമസ്കാരം.